Have you ever wondered how an aircraft knows its speed when it's flying 35,000 feet above the ground? Well, cars and bikes അവരുടെ സ്പീഡ് മെഷർ ചെയ്യുന്നത് അവരുടെ വീൽസിന്റെ റേറ്റ് ഓഫ് റൊട്ടേഷൻ മെഷർ ചെയ്തിട്ടാണ്. ഇറ്റ്സ് പ്രിറ്റി സിമ്പിൾ, റൈറ്റ്? ബട്ട് ഫോർ എയർക്രാഫ്റ്റ്സ് ഇത് പോസിബിൾ അല്ല. കാരണം ഇൻ എയർ നമുക്ക് ഒരു ടയർ വെച്ച് മെഷർ ചെയ്യാനോ നമുക്ക് അതിന് വേണ്ട റോഡ്സോ മൈൽ സ്റ്റോൺസോ ഒന്നും അവൈലബിൾ അല്ല. So aircrafts ഇത് ചെയ്യുന്നത് എങ്ങനെയാണ്? Well, it's very pretty simple. As the aircraft moves forward, air rushes into a small sensory device called Pitot Tube. ആ ഒരു Pitot Tube'ൽ വരുന്ന എയർ എക്സേർട്ട് ചെയ്യുന്ന പ്രഷർ റെസിസ്റ്റൻസ് മെഷർ ചെയ്തിട്ടാണ് നമ്മൾ എയർക്രാഫ്റ്റ്സിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കലി നമുക്ക് ആ ഒരു സ്പീഡോമീറ്ററിൽ നമുക്ക് കാണുന്നത് എയർക്രാഫ്റ്റിന്റെ ആ ഒരു എയർ എക്സേർട്ട് ചെയ്യുന്ന പ്രഷർ ഡിഫറൻസ് ആണ്. ആസ് ദ എയർക്രാഫ്റ്റ് മൂവ്സ് ഫാസ്റ്റർ, ഈ Pitot Tube'ൽ എയർ എക്സേർട്ട് ചെയ്യുന്ന പ്രഷർ ഓൾസോ ഇൻക്രീസസ്. So that as a result, our speed also increases. So I hope you found this video informative. For more aviation contents, please follow Flyersway.